ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലൊരു കാറുണ്ട്. എൻ്റെ കാറാണ് കേട്ടോ. അപ്പം അതൊരു ഹോണ്ട സിറ്റിയുടെ കാറാണ്. അപ്പം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടും, കാരണം അത് നീല കളറാണ്. അപ്പം ഞാൻ കാറ് കാണിക്കാം. ഇതാണ് എൻ്റെ കാറ്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് എൻ്റെ കാറ്. അപ്പം ഇത് നമുക്ക് സൈക്കിൾ കണക്ക് ചവിട്ടിക്കൊണ്ട് പോകാൻ ഒരു കാറാട്ടോ. പെട്രോൾ ഒന്നും വേണ്ട. സീലിംഗ് പൊക്കുകയും ചെയ്യാൻ പാർക്കിംഗ്. പിന്നെ എല്ലാം പുതിയത്, എല്ലാം കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ഇതിനകത്ത് പാട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാവുന്നതാണ്. അപ്പം ബാറ്ററി സ്ഥലത്തൊക്കെ ഒരു കുഞ്ഞ് ഇത് കേടുപാടൊക്കെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് പാട്ടൊന്നും കേൾക്കത്തില്ല. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ വർക്ക് ചെയ്യുന്നതാണ്. ബാറ്ററി ഇട്ടാലേ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പം CD മൂസിലെ സിനിമ കണക്ക് ഇതിനകത്ത് നമുക്ക് ചവിട്ടിക്കൊണ്ട് പോകാനൊരു കാറാണ്. അപ്പം എനിക്ക് ഭയങ്കര ചെറുതായതുകൊണ്ട് ഞാൻ ഗിവ് അവേ ചെയ്യാൻ പോവാണ്. എൻ്റെ പപ്പ കൊച്ചിലെ എനിക്ക് വാങ്ങിച്ചു തന്ന ഒരു കാറാണിത്. അപ്പൊ എനിക്കിപ്പോ ഇത് ഇരുന്ന് ചവിട്ടാനാണ്. ഇതിൽ സൈക്കിൾ ചവിട്ടാൻ നമുക്ക് ഇങ്ങനെ ചവിട്ടിയാൽ മതി. ഇവിടെ പെഡൽസ് ഒക്കെ ഉണ്ട്, ഉണ്ടോ? ഇവിടെ പെഡൽസ് ഒക്കെ ഉണ്ട്, ചവിട്ടി പോകാവുന്നതാണ്. പെട്രോൾ ഒന്നും വേണ്ട. അപ്പം ഇത് എനിക്ക് ഓട്ടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് ഗിവ് അവേ ചെയ്യുവാണ്. അത് ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിക്കുന്നു. താങ്ക് യു.